Guys, apa nama lenda bandam mandiri ke ane? Hiba, apa nama lenda mandiri mandiri le pernyuduk? Guys, nanggalu YouTube inde varimana etra ane, endak ke anegal chill, endak kore alkarin ane cuci ondek ane. Apa nanggalu YouTube varimana kundu wangiya, endak doskaga? Yes, guys, apa nama lenda YouTube varimana velipatam poni le guys, saatam nalla video. Ini nama lenda YouTube wajcete nama lenda wangiya korsi sambangal le guys. Ada ide, ini nama lenda YouTube le use inde korsi kairingal le Hiba. Yes, nyanggal YouTube ni ait summer picture kos sahenggal. Yes guys, ada itu, nampol apa pari le? Ayuh raja, ini tu kan nyanggal panis sahenggal a. Anggut sahenggal a guys, nampol ni kani seram pon dah. Guys, pasti dah ni, ini ekte mila ait dana. Hiba, yeah, na. Guys, this girl is awesome from the another world. Put your hands together for Hiba Mabu. Ait jala. Wah, pina itu macam mana tuun tanah loh, karena itu ibu tu kena fuzzy mama. Thank you, niam jadi guys, ini malah sharek itu tuun ganjil ni ni pati kiam buang. Alah. Ni enna tanah loh biasa. I am very sweet girl, Dini. Enanggal itu alah sambaran enanggal ni ane guys, pina ane barang dolar le. Alah aku, nice aja pun paisi ni sorang kan alah sambar dia le. Fasika kan berdiri, ah makara kerja. Nyaan tu ni ada fasika kan deh sama. Ah guys, tapi ini adalah satu property. Pinnya lah tu guys. Nampol ni direct video lagi kerjakan. Nampol ni orang orang sahinggal bangi itu. Nampol firsti muda lah sahinggal yang kita ganjil sekarang. Guys, nampol firsti bangi tripod yang kita ganjil sekarang. Ini tu rupiah ni Hiba. Ini tu rupiah. Ini tu rupiah. Ah guys, itu mic kita gua gitu nasa ada nato. Abu ini na air itu nila, ini batu monor, anu rupiah dollo. Guys, ini tripod, ini valicia le. Valicia, ini na. Ah, anu rupiah. Guys, ini serikilum, beranu, ini ini portion, ini dengan valicia le, mana selfie stick kaya ini nalla nilaau. Pasih, saya beranu baby kaya choti jangan kaya ada usil le. Apo, ini dah guys, satu gurud le, amali ini dite tripod mati dollo. Le, beri masa gurud itu le tripod mati tiba. Ah, guys, amali satu gurud le use le tripod, anu, pulau iba gitu nila. Na, ini se korpel le. Dini kuda guys, ini ada Bluetooth ini ada sahaja anu tu. Dini mungkin tu urat tu mana yang use ya. Ni ada pasal yang cuti cuci guys. Ini dengan tu. Ini dengan tu urid kah, ada clippo ala. Mungkin yang kiri tu use ya. Inna bandi yang mana le light atyawisan indoor video saya anu lah Hiba. Aini bandi la, urid light anu. Ii kah anu tu. Ini digitek anu. Ini guys ini anu digitek le. Ah, kosong dah. Ini nalla na use anu kalau korkya. Guys, this is Sony's stand. Guys, kan dok, buat cee mari guys, wambo buat cee ini, pasal kan dok, halogen ane. Tota macam mana? Main kerja cuma ane guys, ada ni itu le problem le. Main. Apa, ini macam ni, ni plan ini, ada ini ingat tu white light aja guys, korang cuma ni nale, ini manja kalau tu bila tu sih nale. Main kerja moga tak kerja le. Nale cuma ane betul tu, airku sih, because semua fan ane dalam itu le lo. Sampai ini ane use ni light le. Ah guys, pinnya ini kerja macam mana le tu, satu guru tu le, amal wangi tu paisa boleh sahaja ane tu hari ni tu mic kan, because mic ni le ada vlognya ane, ini kan dor boleh ane. Ada satu clarity dalam lagi, satu sugan dalam lagi, mic kelingi lagi, banyak orang noise agak garuk. Pena outdoor, orang malam malu super market sila ke bomba, matra, saya kamera mic kelala tu use yolo. Alagilu mic kelala, saya ni satu periode kena kula. Entah, semua mic pun boy ende M1 mic atau banyak itu shotgun. Kan suruh kita. Guys, itu okey. Dua mic dah, dua boy mic. Pena untuk saya ni pada use itu untuk kena mic kan. Panggil ke atas untuk kena mic kan orang. Apa anginnya 3 mic ke total yang angit rende, leh? Pine next sahaja, mana ada lah, the tripod ane. Idu kerja hilang angit, itu pun use hilang. Ile, pun jaman le selfie tu log in orang dengan vechun cile, pandai jaman dengan vechak cile. Idu le train 100 petal yang angit, anda mula. 100 petal. Petal le button hiba na isai poti jual. Hiba le fasi. Jaman kacchan tak kipu. Fasi kacchan tak kipu, engan undi tada, engan poti tada.
അങ്ങനെ നമ്മൾ റൂമുള്ള പല സാധനങ്ങളും പൊട്ടലില്ലേ കച്ചറയിൽ. ആ ഗൈസ് ചില സമയത്ത് അടി ഉണ്ടാവുമ്പോ കുറെ സാധനങ്ങൾ പൊട്ടലും ചീറ്റലൊക്കെ ഞങ്ങള് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് തല്ലുണ്ടാക്കുന്ന സമയത്ത് ഈ സാധനങ്ങളൊന്നും വെച്ച് കളിക്കരുത്. അതിനുശേഷം നമ്മള് പുതിയ നയം ഇറക്കിയതല്ലേ കച്ചറ ഉണ്ടാക്കിയാൽ ഈ സാധനങ്ങൾ തൊടാൻ പാടില്ല എന്നുള്ള നയം. കച്ചറ ഉണ്ടാക്കുമ്പോ സ്വന്തം കച്ചറ ഉണ്ടാകാം, പക്ഷെ ഫസിക്കാത് ചിലപ്പോ എന്നോട് പറയും ഞാൻ ക്യാമറ ഒക്കെ എടുത്ത് പൊട്ടിക്കും എന്നൊക്കെ പറയും. അത് ഞാൻ വെറുതെ ചാറിടുന്നല്ലേ ഗൈസ്. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് അത്യാവശ്യമായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട് ഞാൻ കാണിച്ചിട്ട്. ഈ സാധനം ഉണ്ടല്ലോ എക്സ്റ്റൻഷൻ, ഇതിന്റെ വില എന്ന് പറയുന്നത് 10-350 ഉറുപ്പയാണെങ്കിലും ഈ സാധനം അല്ലെങ്കിൽ നമ്മൾ തെണ്ടി പോകും ഗൈസ്. തെണ്ടി പോകുന്ന റബ്ബറായിട്ട് തെണ്ടും. സാധനം അടിപൊളി കമ്പനീന്റെ സാധനമാണ്, ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിന്റെ GM സാധനമാണ് ഗൈസ്. ഇത് അടിപൊളിയാണ്, പക്ഷേ ഇതിന്റെ വയറിന്റെ ലെങ്ത് ഉണ്ടോ ആകെ ഇത്ര ഉള്ളു, 1.5 മീറ്ററോ 2 മീറ്ററോട്ടേ ഉള്ളൂ. ഇത് 5 മീറ്ററാണ് ഗൈസ് ഇതിന്റെ വയറിന്റെ ലെങ്ത്. അപ്പൊ ഇത് രണ്ട് ഇങ്ങനത്തെ രണ്ട് സാധനങ്ങൾ നമ്മളെ ഉണ്ട്. നമ്മളെ സ്റ്റുഡിയോ സെറ്റ് ആക്കാൻ വേണ്ടിട്ട് പിന്നെ നമ്മൾ മാല ബൾബ് വാങ്ങിനി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മാല ബൾബ്. ഇതുവരെ ആയിട്ട് ഇത് യൂസ് ചെയ്തിട്ടില്ല, ഇതങ്ങനെ കത്തത്. അത് മാത്രല്ല ഇനിയും 2.5 വാങ്ങിക്കുന്നു ഹിബ. ഇപ്പൊ പറഞ്ഞു നമുക്ക് ഇന്ന് തിളങ്ങിപ്പിക്കണം സ്റ്റുഡിയോ എന്ന് പറഞ്ഞു വാങ്ങിയാണ്, പക്ഷെ ഇതുവരെയായിട്ട് ഇതൊന്നും യൂസ് ചെയ്തിട്ടില്ല, വെറുതെ സൈഡിലും മൂലക്കിലും എടുക്കാണ്. പിന്നെ എന്നോട് കുറെ ആൾക്കാർ ചോദിക്കുന്നു നിങ്ങൾ ഏത് ഫോൺ വെച്ചിട്ടാണ് വ്ളോഗ് ചെയ്യുന്നത്. ഗൈസ് ഞാൻ യൂസ് ചെയ്യുന്ന ഫോൺ ഇതാണ്, ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ഫോൺ, പോക്കോ X3 യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഫോണ്. ഗൈസ് ഇതിലാണ് വീഡിയോ എടുക്കല്, ഇതിൽ 4K വീഡിയോ എടുക്കും, എന്നിട്ട് ഫോണിൽ ഇട്ട് തന്നെ എഡിറ്റ് ചെയ്തിട്ടാണ് ഇട്ടാറ് സാധാരണ. വാങ്ങുമ്പോൾ ഒരു 17,000 വാങ്ങിയ ഫോണാണ്, പക്ഷെ കിഡിലൻ ഇൻവെസ്റ്റ്മെൻ്റ് ആട്ടോ. ഇതിൽ വ്ളോഗ് ചെയ്യാൻ നല്ല സുഖമാണ്, ഐഫോൺ ഒന്നും വേണ്ട, വേണമെങ്കിൽ നൈസ് ക്ലാരിറ്റി ഉണ്ടാവും, വലിയ ക്ലാരിറ്റി പ്രതീക്ഷിക്കരുത്. എന്നാലൊരു ചില സമയത്തൊക്കെ നല്ലൊരു ഇതിനൊരു കോൺട്രാസ്റ്റും കളേഴ്സ് ഒക്കെ കിട്ടില്ലേ. പിന്നെ നല്ല ഗെയിമിംഗ് ഫോണാണ്, നല്ല ഹാർഡ് യൂസാണ് ഗൈസ് ഇതിൽ ചെയ്തോണ്ടിരുന്നത്. ഇപ്പോഴും ഞാൻ എഡിറ്റ് ചെയ്യല് ഈ ഫോണിൽ തന്നെയാണ്, ക്യാമറയിൽ എടുത്തിട്ട് ഇതിലാണ് എഡിറ്റ് ചെയ്യല്, ചില മാളിലും അങ്ങനെ ഒന്നും ക്യാമറ യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇപ്പോഴും ഇത് വെച്ചിട്ട് തന്നെയാണ് വ്ലോഗ് ചെയ്യലല്ലേ. ആ പിന്നെ ചോദിക്കലുണ്ട് നമ്മൾ ഏത് ആപ്പിലിട്ടാണ് എഡിറ്റ് ചെയ്യല്. നമ്മൾ കൈൻമാസ്റ്ററിൽ ഇട്ടാണ് എഡിറ്റ് ചെയ്യല്, പിന്നെ നമ്മളെ അടുത്ത് പവർ ഡയറക്ടർ ഉണ്ട്, പക്ഷെ കൂടുതൽ യൂസ് ചെയ്യല് കൈൻമാസ്റ്ററാണ്. ഗൈസ് ഞാൻ പണ്ട് മുതലേ കൈൻമാസ്റ്ററിൽ എഡിറ്റ് ചെയ്യാം, ബിക്കോസ് എനിക്ക് ചെറിയ സീൻ ഉണ്ട്, എനിക്ക് ലാപ്ടോപ്പ് കണ്ടെടുത്ത് കണ്ടുവിടാം, കമ്പ്യൂട്ടർ കണ്ടെടുത്ത് കണ്ടുവിടാം, അതിൽ കളിക്കുമ്പോൾ തന്നെ എനിക്ക് എന്തോ ഒരു സീനാണ് ഗൈസ് അതിൽ. ആ പിന്നെ ഒരു ഫോൺ കൂടി ഉണ്ട്, അന്ന് നമ്മൾ ചില സമയത്തൊക്കെ ഇത് യൂസ് ചെയ്യലുണ്ട് ഗൈസ്. ഈ ഹിബൻ്റെ ഫോണ് എന്താ മോട്ടോസ് G60 എന്ന് പറഞ്ഞൊരു ഫോണാണിത്, ഇത് യൂസ് ചെയ്യലുണ്ട്. അതിൽ 108 MP ക്യാമറ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു കമ്പനി ഇറക്കിയത്. അതിൽ വീഡിയോ ഒക്കെ പറ്റാപ്പത്തെ ഗൈസ്, സ്ഥിര സ്റ്റെബിലൈസേഷൻ ഒന്നും ഇല്ല, പക്ഷെ എൻ്റെ പോക്കോ X3 കിഡിലൻ സ്റ്റെബിലൈസേഷൻ ആണ് ഗൈസ്, കിഡിലൻ സാധനമാണ്. എന്നോട് എന്താ പറഞ്ഞത് ഐഫോൺ ഒക്കെ മാറിക്കോളൂ, ഐഫോണിന് എത്ര MP എത്ര 8 MP 10 MP 20 MP ഒക്കെ ഉള്ളു, ആ സമയത്ത് എനിക്ക് 108 MP അതൊക്കെയാണ് നമ്മളെ യൂസ് ചെയ്ത സാധനങ്ങൾ. ഇനി എന്താ ഉള്ളത് ഹിബ? ഇനി നമ്മളെ ക്യാമറ. അപ്പൊ ഇനി അടുത്തത് എന്ന് പറഞ്ഞാല് യൂസ് ചെയ്തോണ്ടിരിക്കുന്ന ക്യാമറ ആണ്. ക്യാമറ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കാനോൺ M50 Mark II ആണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ശരിക്കും സോണിന്റെ ഏതെങ്കിലും ഹിബ നമ്മളൊന്ന് വാങ്ങാൻ പോയ സോണിന്റെ ZV1 ഞാൻ ആദ്യം വാങ്ങാൻ പോയേ, പിന്നെ ഞാൻ എന്റെ മൈൻഡ് ചേഞ്ച് ചെയ്തിട്ട് ഞാൻ M50 Mark II വാങ്ങിയാണ്. മാർക്ക് വണ്ണിനെ അപേക്ഷിച്ച് നോക്കിയാൽ മാർക്ക് ടൂവിൽ വലിയൊരു വാസ്റ്റ് ആൻഡ് ഹ്യൂജ് ഡിഫറൻസ് ഒന്നും ഇല്ല, എന്നാലും ചില ഭാഗത്തൊക്കെ ചില ചില ഇമ്പ്രൂവ്മെന്റ്സ് ഒക്കെ ഇവർ വരുത്തിയിട്ടുണ്ട്. പിന്നെ സോണിയുടെ ZV1 വാങ്ങാത്ത എന്താന്ന് വെച്ചാൽ അത് വാങ്ങാനാണ് ആദ്യം പോയത്, അതിന് ഇനി ഒരേ പ്രൈസാണ്, ഏകദേശം സെയിം ആണ്, അതിന് ലാഷം കൂടുതലേ ഉള്ളൂ. പക്ഷെ അത് വാങ്ങാൻ പോയാൽ അതിൽ ലെൻസ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ ലെൻസിന് എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ അത് ഒന്നായിട്ട് എന്തെങ്കിലും എഫക്റ്റ് ആവും കേട്ടോ. അത് ND ഫിൽറ്റർ എന്ന് പറയും, ഇതിന് 3000 വില. ഈ വെയിലത്ത് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് അല്ല, നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രെയിം റേറ്റിൻ്റെ ഡബിൾ ആവണം ഷട്ടർ സ്പീഡ് വീഡിയോ എടുക്കുമ്പോൾ അല്ലേ ഹിബ? എനിക്കറിയില്ല അതൊന്നും. ആ ഗൈസ് 180 rule എന്ന് പറഞ്ഞ റൂൾ ഇട്ടുണ്ട് ഫോട്ടോഗ്രാഫി. ശരിയാണ്, നമ്മൾ വെയിലത്ത് വ്ളോഗ് ചെയ്യാൻ പോയപ്പോൾ ഫുള്ളും ഒന്നും കാണുന്നില്ല, പിന്നെ നമ്മൾ അതിൽ കുറേ ISO സാധനങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടിയും കുറച്ചൊക്കെ കളിച്ചാൽ ഈ വീഡിയോൻ്റെ ഒരു ക്ലാരിറ്റി പോകും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്ന സാധനമാണ് ഇതാണ്. അത് ഇതാണ് ഈ സ്വർണ്ണ പീഡിയയിലൊക്കെ ഗോൾഡ് വെക്കണ ഗൈസ്. ഈ ചെറിയ സാധനത്തിന് 3000 ഗൈസ്, 3200 E10 അല്ലേ, അത് വന്നിട്ടുണ്ട് ഗൈസ് സോണിൻ്റെ. അത് അടിപൊളി ക്യാമറ ആണ്, പക്ഷേ സോണിൻ്റെ ഏറ്റവും വലിയ സീൻ എന്താ വെച്ചാൽ നമ്മൾ ഈ ഫസ്റ്റ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് കുറച്ച് ടച്ച് സ്ക്രീനിലൊന്നും നമുക്ക് ഒരു ഓപ്പറേഷൻസും ചെയ്യാൻ പറ്റില്ല, ഫുള്ള് നമ്മൾ ഈ മാനുവലി ചെയ്യണം. ഇതാണ് നമ്മുടെ ക്യാമറ അല്ലേ? യെസ്, കാനോൺ M50 ഇതാണ് M50 ഗൈസ്. പിന്നെ ഇതൊന്ന് കാണിച്ചു കൊടുക്കും, ഈ ട്രൈപോഡ് ഇതാണ് നമ്മളെ, ഇതാണ് ഗൈസ് മാൻഫ്രോട്ടോന്റെ ട്രൈപോഡ് ആണ് ഗൈസ്. ഇത് മുതൽ സാധനമാണ്, പക്ഷെ ഭയങ്കര വെയിറ്റ് ആണ് ഗൈസ് ആ സാധനത്തിന്, അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രോബ്ലം ഗൈസ്. ഇവനൊരു പുലിയാട്ടോ, ഇതില്ലാണ്ട് നടക്കൂല ഗൈസ്, സീനാണ്.
ഇതിന്റെ സ്പീഡ് നോക്കിയാൽ 170 MB/s. ഗൈസ് ഇത് നമ്മൾ ഫയലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്ര സ്പീഡുള്ള സാൻഡ് ഡിസ്കിന്റെ ഈ സാധനമാണ് യൂസ് ചെയ്യുന്നത്. ഇതൊരു കിടിലം സാധനം ഗൈസ്, പെട്ടെന്ന് ട്രാൻസ്ഫർ ആവും ഗൈസ്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെയാണ് നമ്മളടുത്തുള്ള മെയിൻ പണിയായത് നിങ്ങൾ. അപ്പോൾ വേറൊന്നും ഇതുവരെയായിട്ട് വാങ്ങിയിട്ടില്ല. ഇനി വാങ്ങാൻ താല്പര്യമുള്ള സാധനം എന്താണെന്ന് വെച്ചാൽ ഐഫോൺ ആണ് ഗൈസ്. ഐഫോൺ ഏതെങ്കിലും ഒന്ന് വാങ്ങണമെന്നുണ്ട്, ബിക്കോസ് പുറത്തുപോയി വ്ളോഗ് ചെയ്യുമ്പോൾ ഐഫോണിൽ വ്ളോഗ് ചെയ്യുന്നത് നല്ല ക്ലാരിറ്റിയാണ്. യെസ് ഗൈസ്, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സാധനങ്ങൾ, പണിസാധനങ്ങൾ ആണ് ഗൈസ്. ഇതാണ് നമ്മളെ പണിസാധനങ്ങൾ അല്ലേ ഹിബ? യെസ്, ഇതാണ് ഞങ്ങളുടെ ജീവിതത്തിലെ സമ്പാദ്യം. അല്ല ദാ ഗൈസ്, യെസ് ഗൈസ്, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് ഐസ് പിടിക്കുക. ഇനി നമ്മൾ മറ്റേ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. എല്ലാവരും പോയി ഫോളോ ചെയ്യണം, ഫസ്റ്റ് കാര്യം ചെയ്യരുത്. ഇത് ഞാൻ കട്ട് ചെയ്യട്ടോ ഗൈസ്. ഇനി നമ്മൾ അടുത്ത വീഡിയോ തിരിച്ചു തന്നോ അവർക്കും.